SB കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ പലഹാരമാണ്. അതിന് വേണ്ടുന്നത് പച്ചരി എടുത്ത് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് ഊറ്റി പൊടിച്ച് തേങ്ങയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഞവിടി അടുപ്പിൽ വെച്ച് വറുക്കുന്നതാണ്. നല്ല മൂക്ക വറുക്കണം. നല്ല അതിന് ഞങ്ങളിവിടെ പറയുന്നത് അവലീസ് മാവെന്നാണ്. വേറെ സ്ഥലത്ത് എന്തോ പേരെന്ന് പറയാൻ അറിഞ്ഞുകൂടാ. ഇവിടെ അവലീസ് മാവെന്ന് പറയും. ഈ വറുത്ത പൊടി കൊണ്ട് അരി ഉണ്ടയും ഉണ്ടാക്കാം. ഞാനതിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അവലീസ് മാവും അരി ഉണ്ടയും ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇച്ചിരി പാടായത് ഉണ്ടാക്കാൻ, എന്നാലും ഓണമൊക്കെ വരാൻ പോവുമല്ലേ, കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല രുചിയുള്ള 2 പലഹാരമാണ്. നമ്മൾ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ പൊടിച്ചതാണ്, കടയിലങ്ങും പൊടിച്ചതല്ല, നമ്മൾ പൊടിച്ചെടുത്തതാണ്. ഇടങ്ങഴി അരി എടുത്ത് 4 നാഴി അരി എടുത്ത് പൊടിച്ച് നല്ല വൃത്തിയാണ് വെച്ചിട്ടുണ്ട്. ഇനി പാത്രത്തിനകത്തോട്ടാക്കി തേങ്ങയും കൂടെ തിരിങ്ങിയിട്ട് നല്ലപോലെ ഞെവിടണം. 4 നാഴി അരിക്ക് 2 തേങ്ങ തിരിങ്ങി. ഇനി ഈ മാവിനകത്തോട്ട് ഈ തേങ്ങ ഇടാം. എന്നിട്ട് നല്ലപോലെ ഞെവിടണം. തേങ്ങയും മാവുമായിട്ട് ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ ഞെവിടണം. തേങ്ങ മാവിനകത്തങ്ങ് യോജിക്കണം. ഉപ്പിടാം, പരുവത്തിന് ഉപ്പിടാവും. രണ്ട് കൈയും കൊണ്ട് മാവ് നല്ല ഞെവിടണം. വേണമെങ്കിൽ ഇച്ചിരി വറണ്ടിരിക്കുന്ന പൊടിയാണെങ്കിൽ ശകലം വെള്ളം തളിക്കുക, അല്ലെങ്കിൽ തേങ്ങയുടെ മയം മാത്രം മതി. ഏലക്കായും കൂടെ പൊടിച്ചിടണം. ഏലക്ക, ജീരകം ഇടുന്നവരുണ്ട്. എന്തോ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഇടാം. ഏലക്ക ഇടണമെങ്കിൽ ഇടാം, ജീരകം ഇടണമെങ്കിൽ ഇടാം. എള്ളിടുന്നവരുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ ഏലക്കയാണ് ഇടാൻ പോകുന്നത്. നല്ല ഞെവിടണം. എന്നിട്ട് ഇത് നമ്മൾ അടുപ്പേ വെച്ച് വറുത്തെടുക്കണം. മാവ് അടുപ്പിലോട്ട് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ആദ്യം തീ കൂട്ടി വെക്കണം. മാവ് പിന്നെ മൂത്ത് വരുന്നതിനനുസരിച്ച് തീ കുറച്ച് വരണം. ഇച്ചിരി ജോലിയുള്ളൊരു കാര്യമാണ്. തേങ്ങ തിരുങ്ങണം, അരി പൊടിക്കണം, വറുക്കണം. ചെറിയ തീയിലല്ലേ വറുക്കാൻ പറ്റൂ. എന്നാലും നല്ല രുചിയുള്ള ഒരു പൊടിയായത്. അരിയുണ്ട ഉണ്ടാക്കണമെങ്കിൽ നല്ലപോലെ മൂക്കണം. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഓണത്തിനൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം കടയിലൊക്കെ കിട്ടും ഇത്. എന്നാലും നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ അത്ര രുചി കിട്ടത്തില്ല. ഞാൻ ഇവിടെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കും ഇതൊക്കെ. കടയിലൊക്കെ പുഴുക്കലരി വെച്ച് വറുത്ത് പൊടിച്ചുണ്ടാക്കുന്നത് അത് കൊള്ളത്തില്ല. പച്ചരി തന്നെ വെള്ളത്തിയിട്ട് കുതിർത്ത് പൊടിച്ച് ഉണ്ടാക്കണം, എന്നാലേ അതിൻ്റെ രുചി കിട്ടത്തുള്ളൂ. ഈ മാവ് മൂത്ത് വേണ്ട ഈ പരുവമായി. നല്ല വെള്ളയും അല്ല ചുവപ്പല്ല, നല്ല കളറിൽ മൂത്ത് ഈ പരുവത്തിലെടുക്കണം. ഇച്ചിരി നേരം 10-20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുതൽ എടുക്കണം, എന്നാലേ ഇത് നല്ലതുപോലെ മൂത്ത് വരുത്തുള്ളൂ. നല്ല പരുവത്തിന് മൂത്ത് വരണം. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ. ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് മൂത്ത് വേണം. പിന്നെ അരി ഉണ്ട ഉണ്ടാക്കണമെങ്കിൽ ഇതിനകത്തുനിന്ന് കുറച്ച് മാവെടുത്ത് ശർക്കര പാനിയാക്കി ഒഴിച്ചിട്ട് ഉണ്ട ഉണ്ടാക്കാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നതിന്. ഇതിപ്പോൾ നമ്മൾ അവലീസ് മാവ് കിണ്ടി വെച്ച് നല്ല രുചികരമായ അവലീസ് മാവ്
നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. മുകളിൽ ഇച്ചിരി പഞ്ചസാര തൂവി കരണ്ടി വെച്ച് കോരി കഴിക്കാം. നല്ല രുചിയാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ ഉണ്ട ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാവെടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ശർക്കര പാനിയാക്കി നമുക്ക് ഉണ്ട പിടിക്കാം. അത് പിന്നെ കാണിച്ചു തരാം. അവലീസ് മാവിൽ നിന്ന് പകുതി മാവ് നമ്മളെടുത്ത് ശർക്കര പാനിയാക്കി കയ്യിലൊട്ടുന്ന പരുവം ചൂടോടെ ഒഴിക്കണം. മാവിനകത്ത് ചൂടോടെ ഒഴിച്ചിട്ട്, ചൂടോടെ പിടിക്കാൻ പറ്റത്തില്ല, കൈ വെച്ച് ഇങ്ങനെ ഇളക്കി തവി വെച്ചിങ്ങനെ ഇളക്കണം. ഇളക്കി എല്ലാ ശർക്കര ഉരുക്കിയതെല്ലാം ഒഴിക്കണം അതിനകത്ത്. ചൂടാ, ശർക്കരയ്ക്ക് ഭയങ്കര ചൂടാ. എന്നാലും നമ്മൾ പെട്ടെന്ന് കൈയൊന്ന് നനച്ചിട്ട് ഒരു വെള്ള തുണി എടുക്കണം. വെള്ള തുണി എടുത്ത് ഇതിനകത്തുനിന്ന് കുറച്ച് ഉണ്ട എടുത്ത് ഇതിനകത്ത്, ചൂടാ ഭയങ്കര, ചൂടോടെ ഉണ്ട പിടിക്കുക. കൈ പൊള്ളുന്നുണ്ട്. ഇതാണ്ട് ഇത് കണക്ക് പിടിക്കണം ചൂടോടെ. കൈ പൊള്ളും. തുണിയിൽ ആദ്യം പിടിച്ചു നോക്കി, 2-3 എണ്ണം പിടിച്ചു, പക്ഷെ പറ്റുന്നില്ലത്. ചൂടാറുന്നതിന് മുമ്പേ പിടിക്കണം, അല്ലെങ്കിൽ പിന്നെ ഒതുങ്ങി കിട്ടത്തില്ല. ഇപ്പം ഒന്നും ആരും പിടിക്കത്തൊന്നുമില്ല, ആർക്കും ബുദ്ധിമുട്ടാനൊന്നും വയ്യ. കല്ല് കണക്കങ്ങ് ആവും പിന്നെ തണുക്കുമ്പം. ഉണ്ട റെഡിയായി. അരി ഉണ്ട ദാണ്ട നല്ല കട്ടിയായിട്ട് വന്ന്. ഇതേ കണക്കുണ്ടാക്കണം. കൈയെല്ലാം പൊള്ളി, ഇതാ ചുമന്ന്. എന്നാലും വേണ്ടില്ല, ആദ്യം തുണി വെച്ച് പിടിച്ചിട്ടൊരു ഇതില്ല, അത് കാരണം പിന്നെ കയ്യിലങ്ങ് പിടിച്ച് കൈയെല്ലാം അങ്ങ് ചുമന്ന്. വേണ്ട, ഇതേ കണക്കുണ്ടാക്കണം. തണുക്കുമ്പോൾ നല്ല കല്ല് കണക്കിരിക്കും. ഇത് ഒരുപാട് കല്ലാക്കിയില്ല, അത് പൊട്ടിക്കാൻ പണ്ടത്തെ കണക്കുള്ള ഉണ്ട അല്ല. പണ്ടൊക്കെ എറിഞ്ഞു പോലും പൊട്ടത്തില്ലായിരുന്നു. ഇപ്പം അത്രയും ശർക്കര നല്ലപോലെ ഇതാക്കണ്ട, നമുക്ക് കടിച്ച് ഇന്നത്തൊക്കെ രീതിയിൽ ഇതാക്കണം. ഇത് തണുക്കണം. നല്ല രസം. ഇതുപോലെ ഉണ്ടാക്കാൻ നോക്കണം. പാടാ ഇച്ചിരി ഉണ്ടാക്കാനായിട്ട്, എന്നാലും എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ നല്ലതല്ലേ, അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.